Dear students, in this session we will discuss about digital communication block diagram. In the previous video, we have discussed about analog communication system and basic communication system. And here we will discuss about digital communication block diagram. You can see the block diagram. First block is source of information. What do you mean by information source? The function of the information source is to produce a required message which has to be transmitted. Examples of the information are speech signal, video signal, etc. So source of information produces message signal that is to be transmitted. Next section is a source encoder. So first of all, what do you mean by source encoder? Source encoder encodes the message signal produced by the information source. That is, the symbols produced by the information source are given to the source encoder. Source encoder assigns a unique code word for each distinct symbols of the input sequence. So source of information nu parayunnathu produce a message signal undayirikkum. Aa message signal source encoder la koduthu kaniyal aa message signal la corresponding aayittulla code word aaraanu undakkunnathu source encoder aanu undakkunnathu. Okay, appo adine different length la code words aayirikkam. Adu chalappa 4 bit aayirikkam, 8 bit aayirikkam, 16 bit aayirikkam. Adu nammada സോസ് എൻകോഡറിനനുസരിച്ചിരിക്കും അങ്ങനെയാണ് പ്രൊഡ്യൂസ് ചെയ്യുന്നത്. അതുപോലെ തന്നെ സോസ് എൻകോഡർ റിമൂവ്സ് ദി റിഡൻഡൻറ്റ് ഇൻഫോർമേഷൻ ഫ്രം ദി മെസ്സേജ് സിഗ്നൽ ആൻഡ് ഈസ് റെസ്പോൺസിബിൾ ഫോർ ദി എഫിഷ്യൻറ്റ് യൂസ് ഓഫ് ദി ചാനൽ. സോ ഒരേ റിഡൻഡൻറ്റ് ഇൻഫോർമേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ ഉദ്ദേശിക്കുന്നത്? ഒരേ ഇൻഫോർമേഷൻ തന്നെ, ഒരേ കോഡ് വേർഡ് തന്നെ, അല്ലെങ്കിൽ ഒരേ ബിറ്റ് തന്നെ ഒരുപാട് പ്രാവശ്യം യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ അതിനെയൊക്കെ റിമൂവ് ചെയ്യാൻ ആർക്ക് കഴിയും? സോസ് എൻകോഡറിന് കഴിയും. അപ്പോൾ സോസ് എൻകോഡറിൻ്റെയും മെസ്സേജ് സിഗ്നലിന് കറസ്പോണ്ടിങ് ആയിട്ടുള്ള കോഡ് വേർഡാണ് പ്രൊഡ്യൂസ് ചെയ്യുന്നത്. Next is channel encoder. So channel encoder, so adinu munne oru kaaryam ningal manasil source encoder ivide use cheyyunnunde. So this is at the transmitter side, so at the same receiver side source decoder will be used. What is the function of source decoder? Source decoder at the receiver's end is used to perform reverse operation of the source encoder. That means it converts the binary output of the channel decoder into the symbol sequence. So ഇവിടെ എന്താ ചെയ്യുന്നത്? മെസ്സേജ് സിഗ്നലിൽ കോഡ് വേർഡ് ആക്കിയിട്ടാണ് മാറ്റുന്നത്. അപ്പോൾ സോഴ്സ് ഡീകോഡർ, റിസീവർ സൈഡിൽ സോഴ്സ് ഡീകോഡറാണ് യൂസ് ചെയ്യുക. സോഴ്സ് ഡീകോഡറിൻ്റെ കേസിലാണെങ്കിൽ സോഴ്സ് ഡീകോഡറിൻ്റെയും മെസ്സേജ് കോഡ് വേർഡിന് എന്തായിട്ടും ഒറിജിനൽ മെസ്സേജ് സിഗ്നലാക്കി മാറ്റും. അത് നിങ്ങളിത് മൊത്തത്തിൽ വ്യൂ ചെയ്യുകയാണെങ്കിൽ ഒരു സോഴ്സ് ഉണ്ടായിരിക്കും. പിന്നെന്താണ് നെക്സ്റ്റ് സെക്ഷൻ? എന്താണ്? ട്രാൻസ്മിറ്റർ സെക്ഷനാണ്. നെക്സ്റ്റ് എന്താണ്? ചാനൽ സെക്ഷനാണ്. അടുത്ത സെക്ഷൻ എന്താണ്? റിസീവർ സെക്ഷനാണ്. നെക്സ്റ്റ് എന്താണ്? യൂസറാണ്, അല്ലേ? അപ്പോൾ ട്രാൻസ്മിറ്റർ സെക്ഷനിലുള്ള ബ്ലോക്സ് ആണ് എന്ത്? സോഴ്സ് എൻകോഡർ ഉണ്ടായിരിക്കും, ചാനൽ എൻകോഡർ ഉണ്ടായിരിക്കും, പിന്നെന്താണ്? മോഡുലേറ്റർ. നമ്മൾ ഇത്ര നാൾ പഠിച്ച മോഡുലേറ്റർ മാത്രമാണ് പഠിച്ചിട്ടുണ്ടായത്. ഡിജിറ്റൽ കമ്മ്യൂണിക്കേഷൻ സൈഡിലേക്ക് വരുമ്പോൾ എന്താണ്? രണ്ട് ബ്ലോക്കും കൂടി വന്ന് സോഴ്സ് എൻകോഡർ ആൻഡ് ചാനൽ എൻകോഡർ. നെക്സ്റ്റ് ഇസ് ചാനൽ എൻകോഡർ. വാട്ട് ഈസ് ചാനൽ എൻകോഡർ? എറേഴ്സ് മേ ബി ഇൻട്രൊഡ്യൂസ്ഡ് ഇൻ ദി സിമ്പിൾസ് ആൻഡ് കോഡ് വേർഡ്സ്. സോ ചാനൽ കോഡിംഗ് ഈസ് ഡൺ ടു അവോയ്ഡ് ദീസ് എറേഴ്സ്. So channel coding is used to avoid errors introduced in the symbols or code words. Channel encoder adds some redundant binary bits to the output of the source encoder. These extra bits help the receiver to detect to correct errors. So channel encoder, ee source encoder produce cheyna code word il chalappol endundavirikka errors undayirikka. Appa errors remove cheyan vendittana endu ചാനൽ എൻകോഡർ യൂസ് ചെയ്യുന്നത്. അപ്പോൾ ചാനൽ എൻകോഡർ എങ്ങനെ ഈ എറേഴ്സ് റിമൂവ് ചെയ്യുന്നത്? ചില എക്സ്ട്രാ ബിറ്റ്സ് ഈ കോഡ് വേർഡ് ആയിട്ട് അസൈൻ ചെയ്തിട്ടാണ് അതിനെ എന്ത് ചെയ്യുന്നത്? എറേഴ്സ് റിമൂവ് ചെയ്യുന്നത്. അപ്പോൾ ചാനൽ എൻകോഡർ യൂസ് ചെയ്യുന്ന പോലെ തന്നെ റിസീവർ സൈഡിൽ എന്ത് യൂസ് ചെയ്യും? ചാനൽ ഡീകോഡർ യൂസ് ചെയ്യും. കാണുന്നില്ല ഇവിടെ ചാനൽ ഡീകോഡർ? അപ്പോൾ ചാനൽ ഡീകോഡറിൻ്റെ ഫംഗ്ഷൻ എന്താണ്? റിവേഴ്സ് പ്രോസസ് ഓഫ് ചാനൽ എൻകോഡർ ആയിരിക്കും, അല്ലേ? ചാനൽ ഇട്ട് ട്രാൻസ്ഫോം ദി റിസീവ്ഡ് സീക്വൻസ് ഇൻ ടു ദി ബൈനറി സീക്വൻസ്. അത് എറർ ഇവിടെ എറർ കറക്റ്റ് ചെയ്യുന്ന പോലെ തന്നെ ഇവിടെയും ചാനൽ ഡീകോഡർ എറർ കറക്റ്റ് ചെയ്യും. പക്ഷേ ഇവിടെ എന്താണ്? സോഴ്സ് കോഡ് വേർഡിന് എന്തായിട്ടാണ് ചാനൽ കോഡ് വേർഡാക്കി മാറ്റുകയാണെങ്കിൽ ഇവിടെ ചാനൽ കോഡ് വേർഡിന് എന്തായിട്ട് മാറ്റി സോഴ്സ് കോഡ് വേർഡാക്കിയിട്ട് മാറ്റുകയാണ് ചെയ്യുന്നത്, ചാനൽ ഡീകോഡർ ചെയ്യുന്നത്. ഓക്കെ, നെക്സ്റ്റ് സെക്ഷൻ എന്താണ്? മോഡുലേറ്റർ. മോഡുലേറ്റർ നമ്മൾ പഠിച്ചതാണ്, അല്ലേ? മോഡുലേഷൻ കഴിഞ്ഞ വീഡിയോ ക്ലാസ്സിൽ പറഞ്ഞതാണ്. മോഡുലേഷൻ എന്താ ചെയ്യുന്നത്? ഒറിജിനൽ മെസ്സേജ് സിഗ്നൽ ഈസ് യൂസ് ടു കൺവേർട്ട് ദി ക്യാരക്ടറിസ്റ്റിക്സ് ഓഫ് ദി കരിയർ സിഗ്നലാണ്. അപ്പോൾ ഡിജിറ്റൽ ബ്ലോക്ക് ഡയഗ്രാം, ഡിജിറ്റൽ കമ്മ്യൂണിക്കേഷൻ്റെ ബ്ലോക്ക് ഡയഗ്രാം പറയുമ്പോൾ മോഡുലേഷൻ സ്കീംസ്, ഡിജിറ്റൽ മോഡുലേഷൻ സ്കീംസ് ആണ് യൂസ് ചെയ്യുന്നത്. ഡിജിറ്റൽ മോഡുലേഷൻ സ്കീംസിൽ എന്തൊക്കെ വരുന്നുണ്ട്? ഡിജിറ്റൽ പൾസ് കോഡ് മോഡുലേഷൻ വരുന്നുണ്ട്, ഡിഫറൻഷ്യൽ പൾസ് കോഡ് മോഡുലേഷൻ വരുന്നുണ്ട്, അഡാപ്റ്റീവ് ഡിഫറൻഷ്യൽ പൾസ് കോഡ് മോഡുലേഷൻ വരുന്നുണ്ട്, അതുപോലെ തന്നെ ഡെൽറ്റ മോഡുലേഷനും വരുന്നുണ്ട്. ഇത്രയും മോഡുലേഷൻ സ്കീംസ് നമ്മൾ യൂസ് ചെയ്യുക. അപ്പോൾ മോഡുലേഷൻ എന്താ ചെയ്യുന്നത്? കരിയർ സിഗ്നൽ ഈസ് വാരിയഡ് ഇൻ അക്കോർഡിംഗ് ടു ദി മോഡുലേറ്റീവ് സിഗ്നൽ. അതാണ് മോഡുലേറ്റർ ചെയ്യുന്നത്, അല്ലേ? അപ്പോൾ അതിൻ്റെ ഫ്രീക്വൻസി കൂടും. ഫ്രീക്വൻസി കൂടുമ്പോൾ
ചാനലിലൂടെ ട്രാൻസ്മിറ്റ് ചെയ്യുമ്പോൾ നോയ്സ് എഫക്ഷൻ എന്തായിരിക്കും? കുറവായിരിക്കും. ഓക്കെ, നെക്സ്റ്റ് സെക്ഷൻ ഈസ് ചാനൽ മേ ബി ഓഫ് ഡിഫറെൻ്റ് ടൈപ്സ്. അത് നമ്മൾ ഫസ്റ്റ് വീഡിയോയിൽ പറഞ്ഞതാണ്, ഡിഫറെൻ്റ് ടൈപ്പ് ചാനൽ യൂസ് ചെയ്യുന്നത് ഏതൊക്കെയാണ്. ചാനൽ വയേർഡ് ചാനലുണ്ട്, വയർലെസ് ചാനലുണ്ട്, പിന്നെ ടൈം വേരിങ് ചാനലുണ്ട്, ടൈം ഇൻവേരിയന്റ് ചാനലുണ്ട്. അങ്ങനെ ഡിഫറെൻ്റ് ക്ലാസിഫിക്കേഷൻ നമ്മൾ പഠിച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നിങ്ങൾ നോക്കുക. അപ്പോൾ അങ്ങനത്തെ ടൈപ്പ് ചാനലാണ്. അപ്പോൾ ചാനലിലാണ് മെയിനായിട്ട് എന്ത് ഇൻട്രൊഡ്യൂസ് ചെയ്യപ്പെടുന്നത്? നോയ്സ് ഇൻട്രൊഡ്യൂസ് ചെയ്യപ്പെടുന്നത്. അപ്പോൾ മെയിൻ കൺസിഡറേഷൻ എന്ന് പറയുന്നത് നോയ്സ് ആണ്. അപ്പോൾ നോയ്സ് കുറഞ്ഞാൽ മാത്രമേ നമ്മൾ എന്ത് സിഗ്നലാണോ ട്രാൻസ്മിറ്റ് ചെയ്യുന്നത് അതേപോലെ സിഗ്നൽ റിസീവ് ചെയ്യാൻ പറ്റുള്ളൂ. ഓക്കെ, സോ നമുക്കെന്ത് പറയാം, നെക്സ്റ്റ് ഇസ് മോഡുലേറ്റർ. കേസ് ഡിജിറ്റൽ മോഡുലേറ്റർ ആൻഡ് ഡി മോഡുലേറ്റർ. അപ്പോൾ മോഡുലേറ്റർ ട്രാൻസ്മിറ്റർ സൈഡിൽ യൂസ് ചെയ്യുന്നതാണെങ്കിൽ റിസീവർ സൈഡിൽ എന്തുണ്ടായിരിക്കും? ഡി മോഡുലേറ്റർ. അപ്പോൾ ചാനൽ കഴിഞ്ഞ ഉടനെ നെക്സ്റ്റ് എന്തായിരിക്കും? ഡി മോഡുലേറ്റർ ആയിരിക്കും. അപ്പോൾ ദി മോഡുലേറ്റർ റെപ്രസെൻസ് ഈച്ച് സിമ്പൽ ഓഫ് ദി ചാനൽ കോഡ് വേർഡ് ബൈ കറസ്പോണ്ടിങ് അനലോഗ് സിമ്പിൾസ്. ദി സീക്വൻസ് ഓഫ് ദി അനലോഗ് സിമ്പിൾസ് പ്രൊഡ്യൂസ്ഡ് ബൈ ദി മോഡുലേറ്റർ ഈസ് കോൾഡ് ദി വേവ് ഫോം, വിച്ച് ഈസ് സ്യൂട്ടബിൾ ഫോർ ട്രാൻസ്മിഷൻ ഓവർ ദി ചാനൽ. ദി ഡിമോഡുലേറ്റർ പ്രോസസ്സസ് ഈച്ച് റിസീവ്ഡ് വേവ് ഫോം ആൻഡ് പ്രൊഡ്യൂസസ് ആൻഡ് ഔട്ട്പുട്ട്. സോ ഇവിടെ എല്ലാം കോഡ് വേർഡാണ് കിട്ടുന്നത്, ഡിജിറ്റൽ സിഗ്നലാണ്. അപ്പോൾ മോഡുലേറ്ററിലെത്തുമ്പോൾ മോഡുലേറ്റർ എന്ത് ചെയ്യും? അതിന് കറസ്പോണ്ടിങ് ആയിട്ട് ഒരു അനലോഗ് സിഗ്നൽ പ്രൊഡ്യൂസ് ചെയ്യുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ ഈ കോഡ് വേർഡാണ് ഇൻഫോർമേഷൻ എന്ന് പറയുന്നത്. ആ ഇൻഫോർമേഷൻ ഇവിടെ ഉണ്ടാകുന്ന കരിയർ സിഗ്നലിനെ മോഡുലേറ്റ് ചെയ്യും. അങ്ങനെ കരിയറിൻ്റെ ക്യാരക്ടറിസ്റ്റിക്സ് മാറിയിട്ട് കറസ്പോണ്ടിങ് ആയിട്ടുള്ള ഒരു അനലോഗ് സിഗ്നൽ ഇവിടെ പ്രൊഡ്യൂസ് ചെയ്യും. ആ സിഗ്നലാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്? ചാനലിലൂടെ തന്നെ ട്രാൻസ്മിറ്റ് ചെയ്യുന്നത്. ഇപ്പോൾ ഡിമോഡുലേറ്റർ സൈഡിൽ മോഡുലേറ്ററിൻ്റെ ഓപ്പോസിറ്റ് പ്രോസസ് ആണ് നടക്കുന്നത്. പിന്നെ ഇതിന് മുന്നേ ബാക്കിയുള്ള പ്രോസസ്സായ ചാനൽ ഡീകോഡിങ്ങും സോഴ്സ് ഡീകോഡിങ്ങും ഒക്കെ നമ്മൾ പറഞ്ഞതാണ്. അപ്പോൾ ഇത്രയാണ് ഡിജിറ്റൽ കമ്മ്യൂണിക്കേഷൻ ബ്ലോക്ക് ഡയഗ്രാം എന്ന് പറയുന്നത്. അപ്പോൾ മെയിനായിട്ട് ഏതൊരു കമ്മ്യൂണിക്കേഷൻ സിസ്റ്റത്തിനാണെങ്കിൽ സോഴ്സ് ഓഫ് ഇൻഫോർമേഷൻ ഉണ്ടായിരിക്കും, ട്രാൻസ്മിറ്റർ ഉണ്ടായിരിക്കും, ചാനൽ ഉണ്ടായിരിക്കും, റിസീവർ ഉണ്ടായിരിക്കും, പിന്നെ യൂസർ ഉണ്ടായിരിക്കും. ആ ട്രാൻസ്മിറ്റർ സൈഡിൽ തന്നെ അനലോഗ് കമ്മ്യൂണിക്കേഷനിലാണെങ്കിൽ മോഡുലേറ്റർ മാത്രമേ വരുന്നുള്ളൂ, എൻകോഡിങ്ങും മോഡുലേഷനും മാത്രമേ വരുന്നുള്ളൂ. പക്ഷേ ഇവിടെ എന്താണ്, സോഴ്സ് എൻകോഡറും ചാനൽ എൻകോഡറും മോഡുലേറ്ററും വരുന്നുണ്ട് ട്രാൻസ്മിറ്റർ സൈഡിൽ. റിസീവർ സൈഡിലാണെങ്കിൽ ഡി മോഡുലേറ്ററും ചാനൽ ഡീകോഡറും സോഴ്സ് ഡീകോഡറും വരുന്നുണ്ട്. ഓരോന്നിനും സെപ്പറേറ്റ് ഫങ്ഷൻസ് ഉണ്ട്. ഓക്കെ, സോ നെക്സ്റ്റ് ഇസ് ലെറ്റ് സി നെക്സ്റ്റ്. നമുക്ക് നെക്സ്റ്റ് ഡിജിറ്റൽ കമ്മ്യൂണിക്കേഷനിൽ അനലോഗ് കമ്മ്യൂണിക്കേഷനിൽ അഡ്വാൻറ്റേജസ് എന്തൊക്കെയാണെന്ന് നോക്കാം. ഫസ്റ്റ് വൺ ഈസ് അഡ്വാൻറ്റേജസ്, മെയിൻ അഡ്വാൻറ്റേജസ് നോയ്സ് ഇമ്മ്യൂണിറ്റി. ദറ്റ് മീൻസ് ഡിജിറ്റൽ സിഗ്നൽസ് ആർ ലെസ് സെസെപ്റ്റബിൾ ദെൻ അനലോഗ് സിഗ്നൽസ് ടു ഇൻ്റർഫറൻസ് കോസ്ഡ് ബൈ നോയ്സ്. സിമ്പിൾ ഡിറ്റർമിനേഷൻസ് ഈസ് മെയ്ഡ് വെതർ ദി പൾസ് ഈസ് എബോവ് ഓർ ബിലോ ദി പ്രിസ്ക്രൈബ്ഡ് റെഫറൻസ് ലെവൽസ്. നെക്സ്റ്റ് ഇസ് സിഗ്നൽ പ്രോസസ്സിംഗ് കാപ്പബിലിറ്റി. ഡിജിറ്റൽ സിഗ്നൽസ് ആർ ബെറ്റർ സ്യൂട്ടഡ് ദെൻ അനലോഗ് സിഗ്നൽസ് ഫോർ പ്രോസസ്സിംഗ് ആൻഡ് കമ്പൈനിങ് ഫോർ മൾട്ടിപ്ലക്സിംഗ് പർപ്പസസ്. ആൻഡ് ഡിജിറ്റൽ സിഗ്നൽസ് ആർ മച്ച് സിംപ്ലർ ടു സ്റ്റോർ കമ്പയറിംഗ് ടു ദി അനലോഗ് സിഗ്നൽസ്. ആൻഡ് ട്രാൻസ്മിഷൻ റേറ്റ് ഓഫ് ദി ഡിജിറ്റൽ സിഗ്നൽസ് ക്യാൻ ബി ഈസിലി ചേഞ്ച് ടു സ്യൂട്ട് ഡിഫറെൻറ്റ് എൻവയോൺമെൻറ്റ്സ് ആൻഡ് ടു ഇൻ്റർഫേസ് വിത്ത് ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് എക്യുപ്മെൻറ്റ്സ്. ഡിജിറ്റൽ സിഗ്നൽസ് ക്യാൻ ബി സാമ്പിൾഡ് ഇൻസ്റ്റെഡ് ഓഫ് കണ്ടിന്യൂസ്ലി മോണിറ്റേർഡ്. എ റീജനറേറ്റീവ് റിപ്പീറ്റർ അലോങ് ദി ട്രാൻസ്മിഷൻ പാത്ത് പ്രിവെൻറ്റ് എക്യുമുലേഷൻ ഓഫ് ദി നോയ്സ് അലോങ് ദി പാത്ത് ആൻഡ് ഇറ്റ് ക്യാൻ ഡിറ്റക്ട് ഡിസ്റ്റോർട്ടഡ് ഡിജിറ്റൽ സിഗ്നൽസ് ആൻഡ് ട്രാൻസ്മിറ്റ് നെക്സ്റ്റ് ന്യൂ സിഗ്നൽ. ഓക്കെ, ഡിജിറ്റൽ സിഗ്നലും അനലോഗ് സിഗ്നലും ആയിട്ടുള്ള കമ്പാരിസൺ ആണ് ഇവിടെ നടത്തുന്നത്. അപ്പോൾ അതിൽ നിന്ന് ഡിജിറ്റൽ സിഗ്നലിൽ നിന്ന് നോയ്സ് ഇമ്മ്യൂണിറ്റി കൂടുതലായിരിക്കും. അതുകൊണ്ട് നമ്മൾ ട്രാൻസ്മിറ്റ് ചെയ്യുന്ന സിഗ്നൽ എന്താണോ അതേപോലെ തന്നെ ഏകദേശം സിഗ്നൽ റിസീവ് ചെയ്യപ്പെടും. അപ്പോൾ സിഗ്നൽ പ്രോസസ്സിംഗ് കാപ്പബിലിറ്റി ഡിജിറ്റൽ സിഗ്നൽസിനാണ് കൂടുതലായിട്ടുള്ളത്. അതിന് നമ്മളിപ്പോൾ ഒരു അനലോഗ് സിഗ്നലാണ് അയക്കുന്നതെങ്കിൽ അതിൻ്റെ എല്ലാ വാല്യൂസും നമ്മൾ സെൻഡ് ചെയ്യും. പക്ഷേ ഡിജിറ്റൽ സിഗ്നൽ ആകുമ്പോൾ എന്താണ്, എല്ലാ വാല്യൂസും സെൻഡ് ചെയ്യേണ്ട ആവശ്യമില്ല. കുറച്ച് അപ്പോൾ നമുക്ക് ബാൻഡ് വിഡ്ത് യൂട്ടിലൈസേഷൻ നടത്താൻ പറ്റും. ഓക്കെ, നെക്സ്റ്റ് ഇസ് ഡിജിറ്റൽ സിഗ്നൽസ് ആർ സിംപ്ലർ ടു മെഷർ ആൻഡ് ഇവാലുവേറ്റ് ദാൻ അനലോഗ് സിഗ്നൽസ് ആൻഡ് ഇറ്റ് ഈസിയർ ടു കമ്പയർ ദി എറർ പെർഫോമൻസ് ഓഫ് വൺ ഡിജിറ്റൽ സിസ്റ്റം ടു അനദർ ഡിജിറ്റൽ സിസ്റ്റം. ആൻഡ് ട്രാൻസ്മിഷൻ എറർ ക്യാൻ ബി ഡിറ്റക്റ്റഡ് ആൻഡ് കറക്റ്റഡ് മോർ ഈസിലി ആൻഡ് മോർ ആക്യുറേറ്റ്ലി. ദിസ് ഗിവ്സ് വെരി ലോ എറർ റേറ്റ് ആൻഡ് ഹൈ ഫിഡലിറ്റി. ഡിജിറ്റൽ ഹാർഡ്വെയർ ഇംപ്ലിമെൻറ്റേഷൻ ഈസ് ഫ്ലെക്സിബിൾ ആൻഡ് പെർമിറ്റ്സ് ദി യൂസ് ഓഫ് മൈക്രോ പ്രോസർ ആൻഡ് ഡിജിറ്റൽ സ്വിച്ചിങ്. ആൻഡ് ദി എബിലിറ്റി ടു ക്യാരി എ കോമ്പിനേഷൻ ഓഫ് ട്രാഫിക്സ്, എക്സാമ്പിൾ ടെലിഫോൺ സിഗ്നൽസ്, ഡാറ്റ, കോഡഡ് വീഡിയോ ആൻഡ് ടെക്സ്റ്റ് ഇഫ് ദി മീഡിയം ഹാസ് ഇനഫ് കപ്പബിലിറ്റി. അതായത് ഡിജിറ്റൽ സിഗ്നൽസിൻ്റെ കേസിലാണെങ്കിൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ചും കൂടി ഡിജിറ്റൽ ഹാർഡ്വെയർ എല്ലാം എന്ന് വെച്ചാൽ ഫ്ലെക്സിബിൾ ആയിട്ടായിരിക്കും ഉണ്ടാവുക. അതുപോലെ തന്നെ ഡിഫറെൻ്റ് ടൈപ്സ് ഓഫ് സിഗ്നൽസിന് അതിന് ഹാൻഡിൽ ചെയ്യാൻ പറ്റും. ഡിജിറ്റൽ കമ്മ്യൂണിക്കേഷൻ ചാനലിൻ്റെ കേസിലാണെങ്കിൽ ട്രാൻസ്മിഷൻ എളുപ്പത്തിൽ ഡിറ്റക്റ്റ് ചെയ്യാൻ ഇതിൻ്റെ കേസിൽ പറ്റും. ഓക്കെ,
ഇത്രയൊക്കെയാണ് ഡിജിറ്റൽ സിഗ്നൽസിൻ്റെ മെറിറ്റ് എന്ന് പറയുന്നത്. സോ ഡിജിറ്റൽ സിഗ്നൽസ് ആർ വെരി ഈസി ടു റിസീവ്. ദി റിസീവർ ഹാസ് എ ജസ്റ്റ് ടു ഡിറ്റക്ട് വെദർ ദി പൾസ് ഇസ് ലോ ഓർ ഹൈ. AM FM signals become corrupted over much shorter distances compared to digital signals. In digital signals, original signal can be reproduced accurately. The signals lose power as they travel, which is called attenuation. When AM and FM signals are amplified, the noise also get amplified. But the digital signals can be cleaned up to restore the quality and amplified by the regenerators. The noise may change the shape of the pulses, but not the pattern of the pulses. AM and FM signals can be received by anyone by suitable receiver, but digital signals can be coded so that only the person who is intended for can receive them. AM and FM transmitters are real-time systems, that is, they can be received only at the time of transmission, but digital signals can be stored at the receiving end. Digital signals can be stored or used to produce a display on a computer monitor or converted back into analog signals to drive the loudspeaker. AM signal ayalo AM FM okke endana analog signals aanu, appo adakke ennu cheyal suitable receiver nammada kayilana receiver receive cheyan varu. Pakshe digital signals code cheythu kaniyal ede person aanu ad intend cheyidirikkana aa person ne mathrame ad receive cheyan pattullo. Okay, പിന്നെ ഡിജിറ്റൽ സിഗ്നൽ അതുപോലെ തന്നെ നമുക്ക് വേണമെങ്കിൽ അനലോഗ് സിഗ്നലായിട്ട് കൺവേർട്ട് ചെയ്തിട്ടും യൂസ് ചെയ്യാൻ കഴിയും. ഓക്കെ, ഇത്രയാണ് അതിന് അഡ്വാൻറ്റേജസ് എന്ന് പറയുന്നത്. നെക്സ്റ്റ് ഇസ് ഡിസഡ്വാൻറ്റേജസ്. ബാൻഡ് വിഡ്ത്ത്. ട്രാൻസ്മിഷൻ ഓഫ് ദി ഡിജിറ്റലി എൻകോഡഡ് അനലോഗ് സിഗ്നൽസ് റിക്വയർസ് സിഗ്നിഫിക്കൻ്റ്ലി മോർ ബാൻഡ് വിഡ്ത്ത് ദാൻ സിംപ്ലി ട്രാൻസ്മിറ്റിംഗ് ദി ഒറിജിനൽ അനലോഗ് സിഗ്നൽ. ആൻഡ് നെക്സ്റ്റ് ഇസ് സർക്യൂട്ട് കോംപ്ലക്സിറ്റി. അനലോഗ് സിഗ്നൽസ് മസ്റ്റ് ബി കൺവേർട്ടഡ് ടു ഡിജിറ്റൽ പൾസസ് പ്രയർ ടു ട്രാൻസ്മിഷൻ ആൻഡ് കൺവേർട്ടഡ് ബാക്ക് ടു ദർ ഒറിജിനൽ അനലോഗ് ഫോം അറ്റ് ദ റിസീവർ. അഡീഷണൽ എൻകോഡിംഗ് ഓർ ഡീകോഡിംഗ് സർക്യൂട്ട് ഇസ് റിക്വയർഡ് ഇൻ ദി കേസ് ഓഫ് ഡിജിറ്റൽ സിഗ്നൽസ് ആൻഡ് ഇറ്റ് റിക്വയർസ് പ്രാക്ടീസ് ടൈം സിങ്ക്രണൈസേഷൻ ബിറ്റ്വീൻ ദി ക്ലോക്സ് ഇൻ ദി ട്രാൻസ്മിറ്റർ ആൻഡ് റിസീവർ. സോ ഡിസഡ്വാൻറ്റേജസ് മെയിനായിട്ട് വരുന്നത് ഡിജിറ്റൽ സിഗ്നലിനെ നമ്മൾ അനലോഗ് സിഗ്നലായിട്ട് കൺവേർട്ട് ചെയ്യുകയാണെങ്കിൽ അപ്പോൾ കറസ്പോണ്ടിംഗ് ആയിട്ടുള്ള അനലോഗ് സിഗ്നലിന് ബാൻഡ് വിഡ്ത്ത് കൂടുതലായിട്ട് വരും. സാധാരണയിൽ ഒരു അനലോഗ് സിഗ്നൽ ഉണ്ടെന്ന് വിചാരിക്കുക. അതുപോലെ തന്നെ നമ്മൾ ഡിജിറ്റൽ സിഗ്നൽ അനലോഗ് സിഗ്നലായിട്ട് കൺവേർട്ട് ചെയ്തിട്ടാണ് യൂസ് ചെയ്യുന്നതെങ്കിൽ ബാൻഡ് വിഡ്ത്ത് യൂട്ടിലൈസേഷൻ കൂടുതലായിരിക്കും. അത് സർക്യൂട്ട് കോംപ്ലക്സിറ്റി എന്താണ് ഡിജിറ്റൽ സിഗ്നലിനെ സംബന്ധിച്ചിടത്തോളം കൂടുതലാണ്. ഓക്കെ, അതുപോലെ തന്നെ ഡിജിറ്റൽ സിഗ്നലിനെ കറക്റ്റായിട്ട് റിസീവ് ചെയ്യണം സിങ്ക്രണൈസേഷൻ സർക്യൂട്ടിൻ്റെയൊക്കെ ആവശ്യം ഉണ്ടാവും. ട്രാൻസ്മിറ്റർ സൈഡിലും റിസീവർ സൈഡിലൊക്കെ ആകുമ്പോൾ ഡിജിറ്റൽ സിഗ്നലിനെ കറക്റ്റായിട്ട് കറക്റ്റ് ടൈമിൽ റിസീവ് ചെയ്യണമെങ്കിൽ എന്ത് ചെയ്യണം, സിങ്ക്രണൈസേഷൻ സർക്യൂട്ട്, അത് സർക്യൂട്ട് കോംപ്ലക്സിറ്റി കൂട്ടും അല്ലെങ്കിൽ കോസ്റ്റ് കൂട്ടും. ഓക്കെ, സോ ഇത്രയാണ് ഈ ഡിജിറ്റൽ കമ്മ്യൂണിക്കേഷൻ്റെ കേസിൽ പറയാനുള്ളത്. അപ്പോൾ നിങ്ങൾ ഇതിൽ നിങ്ങളുടെ സിലബസിൽ പറഞ്ഞിരിക്കുന്ന പോർഷൻ എന്ന് പറയുന്നത് ഡിജിറ്റൽ കമ്മ്യൂണിക്കേഷൻ സിസ്റ്റത്തിൻ്റെ ബ്ലോക്ക് ഡയഗ്രാണ്. അപ്പോൾ ബ്ലോക്ക് ഡയഗ്രത്തിൽ ഈച്ച് ബ്ലോക്കും എക്സ്പ്ലെയിൻ ചെയ്തിട്ട് പറയാം. പിന്നെ അഡ്വാൻറ്റേജസും ഡിസഡ്വാൻറ്റേജസും ഓർത്ത് വെക്കുക. ഡിജിറ്റൽ കമ്മ്യൂണിക്കേഷൻ്റെ മോഡുലേഷൻ സ്കീംസ് ഏതൊക്കെയാണെന്നും ഓർത്ത് വെക്കുക. ഓക്കെ, ദാറ്റ്സ് ഓൾ അബൌട്ട് ദിസ് ടോപ്പിക്. താങ്ക് യു.